പോലീസും കുറെ കുറെ പ്രശ്നങ്ങൾ, കുറെ കുറെ തടസ്സങ്ങൾ, കുറെ കുറെ നോസ് ചെയ്യത്തില്ല, എന്നെ വിശ്വസിക്കാം, ചെയ്യത്തില്ല. നമ്മുടെ ഇന്നത്തെ കോടൻ മാരക ഹിറ്റ് തന്നെ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമ്മൾ കുറേ ആൾക്കാരെ സഹായിക്കാൻ പറ്റി, ഇങ്ങനത്തെ ഒരു വലിയൊരു പ്രോജക്റ്റ് നമ്മുടെ ലൈഫിൽ തന്നെ ആദ്യമായിട്ട് ചെയ്യാൻ പറ്റി. ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ വന്നിട്ടില്ല. പക്ഷേ സ്റ്റിൽ ഓൺ, ഐ എം സോ ഹാപ്പി. കുറേ പേര്, ആയിരക്കണക്കിന് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പൊക്കെ ഫ്ലഡിങ് ആയിരുന്നു. ഞാൻ കഴിഞ്ഞത് മാക്സ്, അതാണ് ഞാൻ ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടാണ്. ഞാൻ ചത്ത് കിടന്ന് എല്ലാവർക്കും റിപ്ലൈ അടിക്കുന്നത്, റിപ്ലൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ മെസ്സേജ് റിപ്ലൈ ഞാൻ റിപ്ലൈ കൊടുത്തു, കമൻസ് എല്ലാവർക്കും ഹാർട്ട് കൊടുത്തു. ഇപ്പോൾ എൻ്റെ മനസ്സ് തന്നെ ഒരുപാട് നിറഞ്ഞ നിമിഷമായിരുന്നു. ഞാൻ തന്നെ എല്ലാവർക്കും ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്കൊരു കിഡിലൻ കീബോർഡ് പരിചയപ്പെടുത്തരാം. വോബിൾ ഇൻഡി കീബോർഡ്, വേറെ ലെവൽ ഐറ്റം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ കുറേ ആനിമേറ്റഡ് സ്റ്റിക്കേഴ്സ് കാണാം. അത് മാത്രമല്ല, ഇത് സൗണ്ട് കൂടി ഇടും. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ടൺ കണക്കിന് വേറെ ആനിമേറ്റഡ് സ്റ്റിക്കേഴ്സ് ഇവിടെ കാണാം. അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള ഈ സ്റ്റിക്കേഴ്സ് നോക്കി കഴിഞ്ഞാൽ അതും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് ടൈപ്പ് ചെയ്താലും ഈ സൈഡിൽ സ്റ്റിക്കറായിട്ട് വരും. നമുക്ക് സ്റ്റിക്കറായിട്ട് യൂസ് ചെയ്യാം. അതാകുമ്പോൾ നല്ല പോപ്പപ്പ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നിക് വ്ളോഗ്സ് എന്ന് അടിച്ചോ, നിക് വ്ളോഗ്സ് അടിക്കണം, ഇവിടെയും സ്റ്റിക്കർ വരും, കണ്ടോ? അതും അടിപൊളി സ്റ്റിക്കറായിട്ട് മാറി. നമ്മുടെ ഈ ഒരു ഫേസ് തന്നെ നമുക്ക് സ്റ്റിക്കറായിട്ട് മാറ്റാൻ പറ്റും. എങ്ങനെയാണല്ലേ കാണിച്ചുതരാം. ഇപ്പോൾ ഈ സൈഡിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റിക്കർ ഐക്കണം കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ തൊട്ട് താഴെ ഒരു ക്യാമറ ഐക്കണുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫേസ് സെൻറ്ററാക്കി വെച്ചിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചോദിക്കും മെയിൽ ആണോ ഫീമെയിൽ ആണോ, നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കും. അപ്പോൾ ആയിരിക്കും ഹൂസ് ദിസ് എന്ന് ചോദിക്കും. നമ്മൾ ഞാൻ തന്നെ കൊടുക്കാം. അപ്പോൾ 18:30 നമ്മൾ കൊടുക്കും. അത് സാധനം ഇവിടെ ലോഡാകുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സ്റ്റിക്കേഴ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വെച്ചിട്ട് കുറേ സ്റ്റിക്കേഴ്സ് ഇവിടെ വരുന്നതാണ്, കണ്ടോ? കണ്ടാ, എനിത്തിങ് ഫോർ യു, വിൽ യു മാരി മീ, എൻ്റെ പൊന്നു. അപ്പോൾ മച്ചാ ഈ വേറെ ലെവൽ കീബോർഡിൻ്റെ ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് ചെക്ക്ഔട്ട് ചെയ്ത് ചെയ്യാം. പൊളിയായിട്ടാ. നമ്മുടെ കോഡറിലെ ദ ബിഗ്ഗസ്റ്റ് കോഡറായിട്ടാണ് പൊട്ടിച്ചത്. കാണാത്തവർ നേരെ ഒന്ന് പോയി കാണാം. ലിങ്ക് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് തന്നെ കുറേ പോലീസുകാരും കുറേ വിഘ്നങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, കുറേ ആൾക്കാരും കുറേ പ്രശ്നവും എല്ലാം ഉണ്ട് നമ്മൾ. പിന്നെ ഞാൻ ഉദ്ദേശിച്ച ഒരു സ്റ്റോറി ലൈനല്ല ഇത് സംഭവം വന്നത്. പോലീസും കുറേ കുറേ പ്രശ്നങ്ങൾ, കുറേ കുറേ തടസ്സങ്ങൾ, കുറേ കുറേ നോസ്. ചെയ്യത്തില്ല, എന്നെ വിശ്വസിക്കാം, ചെയ്യത്തില്ല, ഇത് പാടില്ല. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ ഈ സാധനം ചെയ്തു. ഒരുപാട് സന്തോഷം. നല്ലൊരു പ്രോജക്റ്റ് ആയിരുന്നു ഗൈസ്, നല്ലൊരു ഐ എം സോ ഹാപ്പി. കാര്യം എൻ്റെ സാധാരണ കോഡറായിട്ട് പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് വരും. അതേ അത് ഒരു പറഞ്ഞറിയിക്കാത്ത ഉന്മാദം എനിക്ക് വരും, ഒരുപാട് സന്തോഷം. ദിസ് ഈസ് വൈ ഐ ലവ് കോഡറേറ്റ്. അതൊക്കെ കമൻറ്റ് സെക്ഷനിൽ വന്ന് പൊങ്കാലയിടുന്നു, ഒരു സുഖത്തിന് വേണ്ടി പൊങ്കാലയിടുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ പറഞ്ഞ നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, നിങ്ങൾക്ക് ഈ പൈസ എവിടെ നിന്ന് കിട്ടുന്നത്. ഞാൻ വീഡിയോ പോലും കാണുന്നില്ല. എനിക്ക് ആ വീഡിയോ നിന്ന് കിട്ടുന്ന വരുമാനവും ആ വീഡിയോ നിന്ന് പല പല വീഡിയോസിൽ നിന്ന് കിട്ടുന്ന വരുമാനം എല്ലാം കൂടി ശേഖരിച്ച് വെച്ചിട്ടാണ്. ഇപ്പോൾ ഈ വീഡിയോയിലും നമുക്കൊരു പ്രൊമോഷനുണ്ട്, ഓക്കെ? ആ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ. അപ്പോൾ അതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം എല്ലാം കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ കോട്ടറിൽ നിന്ന് സാധനം കൊടുക്കുന്നത്. പിന്നെ ചോദിക്കുന്നുണ്ട് നീ ഭയങ്കര ഡ്രമാറ്റിക് ആയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലക്ഷ്യം ഇത്രയാണത്. കോട്ടറിടുന്നൊരു സാധനം കുറേ പേർക്ക് കാണുന്നത് ബോറടിയാണ്. ബിക്കോസ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ ബോറടിയാണ്. അപ്പോൾ അത് കുറച്ചുകൂടി എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന രീതിയിലാണ് ഞാൻ ഇതിൻ്റെ അകത്തൊരു കണ്ടൻറ്റ്, അതൊരു സ്റ്റോറിയില്ല, നിങ്ങൾ കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആയിട്ടിരിക്കട്ടെ, പ്ലസ് എൻ്റെ ഉള്ളിലെ കലാകാരൻ്റെ കൂടി ഉണരും. എനിക്ക് ആഗ്രഹമാണ് ഇതേപോലത്തെ ഒരു സെറ്റിൽ വർക്ക് ചെയ്യാമെന്നുള്ളൊരു ആഗ്രഹമൊക്കെയാണ്. അപ്പം ഞാൻ തന്നെ സ്ക്രിപ്റ്റ്, സ്ക്രീൻ പ്ലേ എല്ലാം കൂടി ചെയ്ത് റോക്ക് ചെയ്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗായ്സ് ഒന്ന് താഴെ കമൻ്റ് അടിക്കുന്ന കോട്ടറിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഡയറക്ഷൻ എല്ലാം എന്തോ എൻ്റെ സിനിമയിൽ എടുത്തടാ ആ രീതിയിലായിരുന്നു നമ്മൾ ചെയ്തത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ കമൻ്റ് അടിക്കുന്നവർക്ക്, നെഗറ്റീവ് കമൻസ് അടിക്കുന്നവർ ഞാൻ ഇപ്പം അങ്ങനെ നോക്കാറില്ല. ഞാൻ ഒരു കാര്യം വേണ്ട സുഹൃത്തെ, നിങ്ങൾ ഞാൻ ചെയ്തതിൻ്റെ ഒരു എനിക്കെന്ത് സുഖം കിട്ടിയെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഞാൻ സെൽഫ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഗ്ലോറിഫൈസ്, ഞാൻ സ്വന്തമായിട്ട് ഗ്ലോറിഫൈഡ് ആകാൻ വേണ്ടിയിട്ട് എന്ന് നോക്കുന്ന പറയുന്ന ആൾക്കാർക്ക് ഞാൻ ഒരു കാര്യം പറ്റാം സുഹൃത്തെ, നിങ്ങൾ ഒരു 10 രൂപയെങ്കിലും ഒരു പാവപ്പെട്ട ആൾക്കാർക്കൊന്ന് കൊടുത്തു നോക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന അതായത് ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു അർത്ഥം മനസ്സിലാവും. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് മോട്ടിവേറ്റഡ് ആയിട്ട് കുറേ ആൾക്കാർ കാര്യം ചെയ്യുന്നുണ്ട്. കുറേ പേര് തന്നെ ഇന്നലെ ഇൻസ്റ്റാഗ്രാം നോക്കുവാണെങ്കിൽ 50-ഉം 10-ഉം വെച്ച് എനിക്ക് തന്നിട്ടുണ്ട് അടുത്ത കോഡറേറ്റിന് വേണ്ടിയിട്ട്. അത് അവരൊക്കെ എൻ്റെ ആ ഒരു കോഡറേറ്റിന് ഒരു വിഷൻ മനസ്സിലാക്കിയ ആൾക്കാരാണ്. നെഗറ്റീവ് കമൻ്റ് അടിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒരു കാര്യം പറയാം. എൻ്റെ പൊന്ന് സുഹൃത്ത്, ഞാൻ ഇടം കൈ ചെയ്യുന്ന വലം കൈ അറിയലും ഞാൻ ഈ ചെയ്യുന്നത് വെറും ഷോ ഓഫാണ്, പട്ടി ഷോ ആണ്.
പിന്നെ കാശ് കൊടുക്കുന്നത് എനിക്ക് വന്ന വിമർശനങ്ങൾ, കാശ് കൊടുക്കുന്നത് നിങ്ങൾ കറുപ്പ് വെള്ളയാക്കാൻ വേണ്ടി നോക്കുകയാണ്, കാശ് കൊടുക്കുന്ന അർഹതയുള്ള ഗൈസ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ഈ 15 മിനിറ്റ് വീഡിയോയിൽ, ഞാൻ ആ വീഡിയോ 15 മിനിറ്റ് തന്നെ, 15 മിനിറ്റ് വീഡിയോയിൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല എന്താണ് അവിടെ നടന്നതുള്ളത്. നിങ്ങൾ ബിഹൈൻഡ് ദ സീൻസ് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഒരു സാധനം തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചത് അരോചകമാകും, കാണുന്ന നിൽക്കുന്ന ഒരു ബോറിങ് നേരെ സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമേ കാണൂ. പിന്നെ നമ്മളിത് ചെയ്യുന്ന ഞാൻ അർത്തിങ്കൽ പള്ളിയിലാണ് അർത്തിങ്കൽ പള്ളിയുടെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അർത്തിങ്കൽ പള്ളി എന്നറിയാം, എല്ലാവരും ഈ സഹായത്തിനും പിന്നെ ഒരുപാട് വിഷമങ്ങൾ പള്ളിയിൽ പറയാനും. സോ ആ ഒരു പള്ളിയുടെ തൊട്ട് ഓപ്പോസിറ്റ്, പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ നടത്തിയത്. ബിക്കോസ് നമുക്കറിയാം ആൾക്കാർ വരും എന്നുള്ളത്. പിന്നെ ഈ അർഹതയുള്ളവർക്ക് മാത്രം എത്തി, നിങ്ങൾ കാശ് കൊടുത്ത് എല്ലാവർക്കും വാരി വാരി കൊടുത്തിട്ടുണ്ടല്ലോ, അത് അവർ എന്നും പാവപ്പെട്ടവരല്ല. ആ വീഡിയോ നോക്കിയാൽ അറിയാം അവർ ഒരു തരി സ്വർണം പോലും അതിനകത്ത് ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ, ഈ പാവപ്പെട്ടരെ കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്ക് തുടങ്ങി, ഒരു ബാങ്ക് തുടങ്ങിയിട്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുക. മനസ്സിലായി? പാവപ്പെട്ടെന്നല്ല, കാശുകാരൻ ഒരിക്കലും വന്ന് ക്യൂ നിൽക്കത്തില്ലടി, അത് മനസ്സിലാക്കി. കാശ് ഉള്ളവർ ഒന്നും വന്ന് അത്രയും ബഹളം വാങ്ങിച്ച് ക്യൂ നിൽക്കത്തില്ല. അവിടെ വന്നിട്ട് എല്ലാം മത്സ്യത്തൊഴിലാളി ആ ഏരിയയിലുള്ള ആൾക്കാരാണ്. ബിക്കോസ് അവിടുത്തെ തൊട്ടടുത്ത് തന്നെ, അതായത് അർത്തിങ്കപ്പള്ളി അറിയെങ്കിൽ ആ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ തീരദേശമാണ്. അപ്പോൾ അവിടെ നിന്ന് വരുന്ന എല്ലാ മത്സ്യത്തൊഴിലാളികളും നമ്മുടെ ചങ്കന്മാരും കാര്യം എല്ലാവരുമാണ് വരുന്നത്. സോ നല്ലൊരു കാര്യമാണ് ചെയ്തത്. പിന്നെ ഞാൻ ഈ ഒരു ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ടിട്ട് ഞാൻ ഇതല്ല എൻ്റെ പണി. ഞാൻ ഓരോ വീഡിയോയിലും ഓരോരോ കണ്ടൻറ്റാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വിമർശിക്കാതെ ഞാൻ ഇതിനകത്ത് ഒരു ആനന്ദം കണ്ടെത്തുന്നുണ്ട്. ആ ഒരു ആനന്ദം എന്നെ ഒന്ന് അനുഭവിക്കാൻ നിങ്ങളൊന്ന് സമ്മതിക്കും. അല്ല, ഒരുപാട് സന്തോഷമുണ്ട്. അതിനകത്ത് ഒരു 90% വന്ന കമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരക സപ്പോർട്ടാണ്. എൻ്റെ വീഡിയോയിൽ പറഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട് ഗായ്സ്. അതിൻ്റെ ബിഹൈൻഡ് ദ സീൻസ് മറ്റന്നാൾ വരും. സോ എല്ലാവരും കട്ടായി നിൽക്കുക. കാര്യം ആ ബിഹൈൻഡ് ദ സീൻസ് 2 എപ്പിസോഡെങ്കിലും വെക്കണം. അല്ലാത്ത കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളത് പറയാനുണ്ട്. എൻ്റെ പേരൻസ് നമ്മുടെ ഈ ഒരു ഇതിന് വേണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഇതിൻ്റെ അകത്ത് ഫൈറ്റേഴ്സ്, ഒരു രക്ഷയില്ലാത്ത ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ ലിറ്ററലി അതൊക്കെ നമ്മൾ ബിഹൈൻഡ് ദ സീൻസിൽ കാണാം. നിങ്ങൾക്ക് ഒരു അടിപൊളിയാണ്, എക്സൈറ്റിംഗ് ആയിരുന്നു. ഇതേപോലത്തെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവം എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ ഓൾറെഡി ബൈ ദ വേ ഗൈസ്, നമ്മൾ ഓൾറെഡി ഒരു ക്വാർട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ എഡിറ്റിംഗ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക, ആ ക്വാർട്ടർ വരുന്നതായിരിക്കും. ഈ ആഴ്ച തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കും. എന്താ പറയുക, സാധാരണ ഒരു വീട്ടിൽ നിന്ന് ഒരു യൂട്യൂബ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ഇതേപോലെ സപ്പോർട്ട് വരുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ലൈക്ക് ഫോർ എക്സാമ്പിൾ ബ്ലഡ് വാങ്ങിക്കണം, ഉടനെ തന്നെ ഡാഡി പോയി ഫേക്ക് ബ്ലഡ് വാങ്ങിച്ചു. പിന്നെ എന്താണ്, എനിക്ക് ഇതൊട്ടിക്കണം, ഉടനെ പോവാണ്, ലൊക്കേഷൻ അപ്പം തന്നെ പോവാണ്. ബിക്കോസ് ഞാൻ എഴുതി വെച്ചില്ല ഈ സംഭവങ്ങൾ, പ്രോപ്സ് എന്തൊക്കെ വേണമെന്ന് ഞാൻ എഴുതി വെച്ചിട്ടില്ലായിരുന്നു. എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ടൈമിലൊന്നും നടന്നില്ല. പക്ഷേ എല്ലാം ഒരു ധൃതിയിൽ അങ്ങ് ചെയ്ത് കൂട്ടുന്നതാണല്ലോ. അങ്ങനെ കുറേ നിമിഷങ്ങൾ ഐ എം സോ ഹാപ്പി, സോ ബ്ലെസ്ഡ്. കാര്യം ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു ക്വാർട്ടറിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നവരും പിന്നെ ഇതിൻ്റെ പുറയിൽ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരും, മനസ്സിലാകും. എല്ലാം കൂടി വെച്ചിട്ട് നമ്മൾ കേരളത്തിലെ ആദ്യത്തെ ഫ്രീ ബാങ്ക് തുടങ്ങുന്നത് സൗണ്ട്സ് ക്രേസി. ക്രേസിനെസ് ആണ് ഈ ക്വാർട്ടർ, ക്രേസി ആയിട്ടുള്ള ഐഡിയസ് ആണ് ഈ ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ സ്വപ്നമായ, എൻ്റെ ഹാപ്പിനെസ് ആയ കോഡ്രഡ് നിങ്ങൾ എൻ്റർടൈൻഡ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അത് എല്ലാവരും എൻ്റർടൈൻമെൻറ്റിലാണല്ലോ യൂട്യൂബിൽ നിൽക്കുന്നത്. എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ചെയ്തത്. കുറേ പേർക്ക് കാര്യം മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് ഞാൻ തന്നെയാണ് ആ ബാങ്കിൻ്റെ മാനേജർ. മനസ്സിലായോ? ഞാൻ തന്നെ ഞങ്ങളുടെ ആ IFRP ബാങ്ക് എന്നൊരു സാധനം രഹസ്യമായിട്ട് വിട്ട ഒരു കണ്ടെയ്നറാണ്, കണക്കിൽപ്പെടാത്ത ആ ഒരു കണ്ടെയ്നറാണ് ഞങ്ങൾ മോഷ്ടിച്ച് ജനങ്ങൾക്ക് വേറൊരു ബാങ്ക് ഉണ്ടാക്കി, കോർപ്പറേറ്റ് ബാങ്ക് ഉണ്ടാക്കി ജനങ്ങൾക്ക് അങ്ങ് കൊടുക്കുന്നത്. മനസ്സിലായത്? അത് അവസാനമാണ് മനസ്സിലാകുന്നത്. താക്കി ഞാൻ തന്നെയാണ് ഇതെല്ലാം നടത്തുന്നത്, ഞാൻ തന്നെയാണ് മാനേജറും. ഇത്ര ഉള്ള സ്റ്റോറി, മനസ്സിലായോ? പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാകാത്ത. ഒരുപാട് സന്തോഷം നമ്മുടെ വീഡിയോ ട്രെൻഡിങ് 5 കയറി, പിന്നെ GCC കൺട്രീസിൽ ട്രെൻഡിങ് 42 വരെത്തി. പക്ഷേ നമ്മുടെ ഭാഗ്യവശാൽ ട്രെൻഡിങ് 5 എന്നൊരു സാധനം ഒറ്റ അടിക്കങ്ങ് മാഞ്ഞുപോയി.
എങ്ങനെയാന്ന് എനിക്കറിയത്തില്ലേ. ട്രെൻഡിങ് ഫൈവ് ഇന്ന് 6, 7, 8, 9, 10 അങ്ങനെ 50 വരെ എത്തിയാലേ മാഞ്ഞു പോകത്തുള്ളൂ. ഇത് ട്രെൻഡിങ് ഫൈവ് എന്ന് ഒറ്റയടിക്ക് മാഞ്ഞു പോയി. അതും ട്രെൻഡിങ് ലിസ്റ്റിൽ പുതിയ വീഡിയോസ് ഒന്നും വന്നിട്ടില്ല, സെയിം വീഡിയോസ് തന്നെ. എൻ്റെ വീഡിയോ മാഞ്ഞു പോയി. സോ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം എൻ്റെ ഭാഗ്യം എന്താണെന്നുള്ളത്. അപ്പം എനിവേസ് ഗൈസ്, ഞാനിവിടെ കൊണ്ട് എന്താ പറയുക, തളർത്തില്ല. ഈ ഒരു ക്വാർട്ടർ എന്ന സാധനം എനിക്ക് ഹാപ്പിയാകത്തുള്ള കാലം, എനിക്ക് സന്തോഷം കിട്ടുന്ന കാലം ഞാനിത് ചെയ്ത് തീർക്കും. ഇനി ചെയ്യാൻ വേണ്ടി ഒരു 18 ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെയ്ത് തീർത്തിരിക്കും. ക്രേസി ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ എന്നെ സഹായിക്കും. ബിക്കോസ് എൻ്റെ ഈ ചിരട്ടത്തലയിൽ ഇതൊന്നും ചിലപ്പം ഉദിച്ചെന്ന് വരത്തില്ല, ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. സോ ഇൻസ്റ്റാഗ്രാം താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ നിങ്ങളുടെ സജഷൻസ് പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് പറയുക. പിന്നെ കുറേ പേര് നമുക്ക് 10, 50 തരുന്നുണ്ട്. എനിക്ക് സോഫാർ ഒരു 10, 15 പേര് തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അർഹതയുള്ള കയ്യിൽ തന്നെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. കോഡ്രൻ്റ് ഇതെല്ലാം ഒരു കോഡ്രൻ്റെ ഭാഗമായിട്ട് മാറുന്നതായിരിക്കും. നാളെ തന്നെ ഒരു കിഡിലം വീഡിയോ വരുന്നതായിരിക്കും. സോ എല്ലാവരും വെയിറ്റ് ഫോർ ഇറ്റ്. മറ്റന്നാണ് നമ്മുടെ കോഡ്രൻ്റെ ബിഹൈൻഡ് ദ സീൻസ് 1-2 സീരീസ് വരുന്നതായിരിക്കും. സോ ബൈ ഗായ്സ്.